ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം 6-ാം സ്കന്ധം 14-ാം അധ്യായം. വൃത്രൻ്റെ പൂർവകഥ. പരീക്ഷിത്തു പറഞ്ഞു: രജസ്തമപ്രകൃതിയാം പാപി വൃത്രന്നു മാമുനെ, ഭഗവാൻ ഹരിയിൽ ഭക്തി ഏവമുണ്ടായതെങ്ങിനെ? സത്വപ്രധാനർ വിണ്ണോർക്കും ശുദ്ധരാമർഷികൾക്കുമേ പ്രായേണ ഭഗവത്പാദഭക്തി കിട്ടാഞ്ഞരുക്കമാം. ഭൂവിൻ പൊടികൾ പോലത്രയ്ക്കുണ്ടു ജീവികൾ മന്യതിൽ, അവയിൽ ചില മർത്യന്മാർ മാത്രം ഇച്ഛിപ്പു നന്മയെ. പ്രായേണ മോക്ഷമിച്ഛിപ്പോരവരിൽ ചിലർ മാത്രമാം, 1000-ൽ മാത്രം താദൃശന്മാരിൽ മുക്തനാം. ആ ജീവൻ മുക്തർ തൻ കോടികളിൽ ശ്രീഹരിഭക്തനായി ശാന്താത്മാവായി ദുർലഭം താനൊരാൾ പോലും മഹാമുനെ. അപ്പാപിയാം സർവലോകതാപനൻ വൃത്രൻ എவ்விധം വൻ പോർക്കളത്തിലും ഭക്തിയേവമാർന്നതു കൃഷ്ണനിൽ. സ്വവീര്യത്താൽ ഇന്ദ്രനെയും തുഷ്ടനായി തീർത്തിതം മഹാൻ. ഇതിലൊക്കെയുമുണ്ടേറെ ശങ്ക, ഇങ്ങതു തീർക്ക നീ. സൂതൻ പറഞ്ഞു: പരീക്ഷിത്തിൻ പ്രശ്നമേവം ശ്രദ്ധയോടും ശ്രവിക്കവേ ഭവാൻ ശ്രീശുകൻ സന്തോഷിച്ചു ചൊന്നാൻ യഥോചിതം. ശ്രീശുകൻ പറഞ്ഞു: സശ്രദ്ധം കേട്ടുകൊണ്ടാലും ഭൂപതേ, നാരദർഷിയും വ്യാസർഷിയും ദേവലനും ചൊന്നൊരച്ചരിതം ഭവാൻ. ശൂരസേനപുരം മുന്നം ചിത്രകേതുവിധിശ്രുതൻ സാർവഭൗമൻ ഭരിക്കേ, തദ്രാജ്യമൈശ്വര്യപൂർണമായി ഭാര്യമാരായിരത്തോതിലുണ്ടവൻ എന്നിരിക്കിലും പുത്രനുണ്ടായില്ല. പുത്രോൽപത്തി ദക്ഷനവന്നഹോ. രൂപം കുലം ശ്രീ യുവത്വം പഠിപ്പും സദ്ഗുണങ്ങളും സർവം തികഞ്ഞും ആ വന്ധ്യാവധി ചിന്താർത്തനായി ഭൃശം ഹരേ. ചാർവങ്കിമാർ പത്നിമാരും സാർവഭൗമത്വവും തഥാ സമ്പന്നയാം മഹിയും ഉൾപ്രീതി ചേർത്തില്ല മന്നനിൽ. ഒരിക്കൽ ഭഗവാൻ അങ്കിരസി ലോകങ്ങളൊക്കെയും ചുറ്റിച്ചരിക്കെ അവിടം വന്നു കയറി യദൃച്ഛയാം. എതിരേറ്റാശു ഭൂപാലൻ പൂജിച്ചു വിധിപൂർവകം. സുഖാസനസ്ഥൻ ഋഷിതൻ ചാരേ നിന്നിതനന്തരം സപ്രശ്രയം വീണുകൂപ്പി വാഴും അഭൂപമൗലിയെ പ്രതിപൂജിച്ചു ചൊന്നാൻ ഈ വണ്ണമാ മുനി സത്തമൻ. അങ്കിരസ് പറഞ്ഞു: സുഖമല്ലീ നിനക്കും നിൻ പ്രജകൾക്കും മഹീപതേ. സപ്തപ്രകൃതി സംഗുപ്തനല്ലോ ജീവൻ നിർപാലനും. ശ്രേയസ്സാളുന്നിതവയിൽ സർവമർപ്പിച്ചു ഭൂപതി. ഏവം സുഖിപ്പൂ ക്ഷേമൈശ്വര്യങ്ങളൊത്തഥ പൗരരും. ഭാര്യമാരും പ്രജകളും ഭൃത്യന്മാരും അമാത്യരും മക്കൾ സാമന്തരും നാടും വശവർത്തികൾ തന്നെയോ. മനസ്സധീനമായോൻ തൻ വശത്താകും ഇതൊക്കെയും എന്നല്ല, അവനെ ദിക്പാലന്മാരും പൂജിച്ചിടും ധ്രുവം. താൻ മൂലമോ മറ്റൊരുത്തൻ മൂലമോ വല്ല ദുഃഖവും പെട്ടിതോ? നിൻമുഖം ചിന്താവൈവർണ്യം പൂണ്ടതെന്തുവാൻ? എല്ലാം അറിഞ്ഞും മുനി ഈ വണ്ണം ശങ്കിച്ചുരയ്ക്കവേ ചൊന്നാൻ സവിനയം പുത്രകാമനാം ഭൂപനിങ്ങനെ. ചിത്രകേതു പറഞ്ഞു: തപോജ്ഞാനാദിയാൽ ചിത്തം തെളിഞ്ഞ മുനിമാർ മുനെ, ആർതന്നുള്ളം പുറവുമാണറിയാത്തതു മന്യതിൽ. എന്നാലും അങ്ങ് ചോദിക്ക മൂലം ഞാൻ കൽപ്പനപ്പടി ബ്രഹ്മൻ കഥിപ്പൻ എന്നുള്ളിലുള്ളതിങ്ങു മഹാശയ. ദിക്പർക്കും കൊതി തോന്നിക്കുമി സമ്പദ് വിഭവം മുനെ. ഈ അപുത്രൻ അനിഷ്ടം താൻ ക്ഷുധാർത്തന് അന്യവസ്തുപോൽ. അതിനാൽ പൂർവരൊത്തി ഞാൻ ദുസ്തരം നരകാബ്ധിയിൽ വീഴുകയാണിതിൽ നിന്നെന്നെ കരയേറ്റാനായി തുണയ്ക്ക നീ. ശ്രീശുകൻ പറഞ്ഞു: ഏവം സംപ്രാർത്ഥിതൻ ബ്രഹ്മപുത്രനാമകൃപാനിധി ത്വാഷ്ട്രം പായസമുണ്ടാക്കി യജിച്ചാൻ സൂര്യദേവനെ. തൽപത്നിമാരിൽ ആദ്യത്തെ പത്നി താൻ അകൃതദ്യുതി. ശ്രേഷ്ഠയാകും അവൾ കേകി യജ്ഞോച്ഛിഷ്ടം ദ്വിജോത്തമൻ. രാജൻ, നിനക്കു സന്തോഷശോകങ്ങളയണപ്പതായുണ്ടാമൊരാത്മജൻ പോയാനേവം ചൊന്നാ മഹർഷിയും. പായസപ്രാശനത്താൽ താൻ ചിത്രകേതുവിൽ നിന്നവൾ പൂണ്ടാൾ ഗർഭം. വഹ്നിയിങ്കൽ നിന്ന കൃത്തിക പോലവേ വെളുത്ത പക്ഷത്തിൽ ശശി പോൽ അഗർഭമനുവാസരം. ശൂരസേനേശ തേജസ്സൊത്തഥ വർദ്ധിച്ചു മെല്ലവേ. പിന്നെ കാലമണഞ്ഞപ്പോൾ ഉണ്ടായതൊരു നന്ദനൻ. ആ വാർത്ത കേട്ടവർക്കെല്ലാം ഉണ്ടായി സന്തോഷമെത്രയും. ഹൃഷ്ടൻ ഭൂപൻ കുളിച്ചാശു ശുചിയായി വിപ്രമുഖ്യരാൽ ആശിസ്സോദിച്ചു ചെയ്യിച്ചാൻ ജാതകർമ്മം യഥാവിധി.
വിപ്രർക്കവൻ നൽകി പൊന്നും വെള്ളിയും ഭൂഷണാദിയും ഗ്രാമം ഹയം ഗജം വസ്ത്രം അസംഖ്യം ഗോക്കളെയുമേ ധനം കീർത്തിയുമായുസ്സും പുത്രനുണ്ടാകുവാൻ അവൻ അന്യർക്കുമേകി കാമങ്ങൾ പർജന്യൻ മന്നിനെന്ന പോൽ ക്ലേശിച്ചാർജിച്ച വിത്തത്തിൽ ദരിദ്രൻ എന്ന പോൽ ഭൃശം വർദ്ധിച്ചു ഭൂപന്നുൾ പ്രീതി പണിപ്പെട്ടാർന്ന പുത്രനിൽ കൃതദ്യുതിക്കും മോഹോദ്ധം സ്നേഹം വർദ്ധിച്ചു പുത്രനിൽ സപത്നികൾക്കു സന്താനഭാവ ദുഃഖവും അവിധം സപത്നികൾക്കു സന്താനാഭാവ ദുഃഖവും അവിധം ഹരേ നിത്യമക്കുഞ്ഞിനെ താലോലിക്കും പത്നിയിലെന്ന പോൽ മറ്റു പത്നികളിൽ പ്രീതിയാർന്നില്ല നൃപനും തഥാ അപുത്ര ദുഃഖവും ഭർത്തൃസ്നേഹത്തിൻ കുറവും തഥാ അസൂയയും മുഴുത്ത് ആത്മനിന്ദ ചെയ്താർ സപത്നികൾ കാന്തൻ വെറുപ്പോൾ പാവിഷ്ഠ പുത്രരുള്ള സപത്നികൾ ഭൃത്യയെപ്പോൾ നണ്ണുവോളാം വന്ധ്യതൻ ജീവിതം വൃഥാ സ്വാമി ശുശ്രൂഷയാൽ മാനമേറും ദാസികൾ കൂടിയും ഗർഹ്യരല്ലി ഭാഗ്യമറ്റോർ ദാസർക്കും ദാസിമാർ ധ്രുവം സപത്നി പുത്ര സമ്പത്തിലേവമുള്ളുരുകി പരം വിദ്വേഷമാണ്ടാർ നൃപനാൽ അനാദൃതകളാം അവർ ദ്വേഷത്താൽ നഷ്ടമതികളായൊരാ ക്രൂരശീലകൾ അനാദരം പൊറുക്കാഞ്ഞു കുഞ്ഞിന്നു വിഷമേകിനാറമേശ്വരം അവർ ചെയ്ത മഹാപാപമറിയാത കൃതദ്യുതി കുഞ്ഞുറങ്ങുകയാണെന്നോർത്തേർപ്പെട്ട ആൾ മറ്റു ജോലിയിൽ ദീർഘനേരം ഉറങ്ങിയിട്ടും ഉണർന്നില്ലെന്നു കാണുകയാൽ കുഞ്ഞിനെ പോയി കൊണ്ടുവരാൻ ധാത്രിയോടോതി സാധ്വിയാൾ ശ്വാസം നിലച്ചും മിഴികൾ തുറിച്ചും ചേഷ്ടയെന്നിയെ കുഞ്ഞിൻ കിടപ്പു കണ്ട് അയ്യോ എന്നു വിട്ടു ധാത്രിയും മാറത്തടിച്ചാർത്തു വിളിച്ചു കേണൊരപ്പോറ്റം മതൻ ദീനരവം ശ്രവിക്കയാൽ സസംഭ്രമം രാജ്ഞി സുതാന്തികം ഗമിച്ചീക്ഷിച്ചു പെട്ടെന്നു മരിച്ച കുഞ്ഞിനെ നിലത്തു മൂർച്ഛിച്ചവൾ വീണു ചേലയൂർന്നഴിഞ്ഞ കേശത്തോടും ഉൾക്കടാധിയാൽ കരച്ചിൽ കേട്ടെത്തി ജനങ്ങൾ ഉൾപ്പുരത്തിലെ ബഹുസ്ത്രീകളുമങ്ങ് തൽക്ഷണം കരഞ്ഞു ദുഃഖം സഹിയാത്ത മട്ടില കഠോരകൃത്യം ഹഹ ചെയ്ത കൂട്ടരും അകാരണം കുഞ്ഞു മരിച്ചതായി അറിഞ്ഞിരുട്ടു കണ്ണിൽ കയറി സവിഭ്രമം തടഞ്ഞു വീണും മുടി ചിന്തിയും പടം കിഴിഞ്ഞു മൂർച്ഛിച്ചു മഹോ നൃപാലകൻ ദ്വിജാദ്യർ ചൂഴ്ന്നങ്ങഥ വന്നു വീണു തന്മകൻ്റെ കാൽച്ചോട്ടിൽ അതീവ ദുഃഖിയായി കരഞ്ഞു കണ്ണീരു തടഞ്ഞു മിണ്ടുവാൻ വയ്യാഞ്ഞു മാഹന്ത വലഞ്ഞിതാ നൃപൻ മരിച്ച തന്നെ ഏകതനൂജനെയും ആ വീണാർത്തു കേഴും പതിയെയും അസതി കണ്ടാർക്കുമുൾത്താപം ഏറ്റിടും വിധം ബഹുപ്രകാരം വിലപിച്ചു ദീനയായി നീലാഞ്ജനാശ്രുക്കൾ വഴിഞ്ഞു മാറില സിന്ദൂരവും ചന്ദനവും വിവർണമായി പൂമാലയൂർന്നും കുനുകുന്തൽ ചിന്നിയും വാവിട്ടതങ്ങോർക്കൂരിൽ പോലെയ സതി അഹോ വിധേ നീ പടുമൂർഖനോർക്കിലീ സൃഷ്ടിക്രമത്തിനെതിരായി നടക്കയാൽ മൂത്തോരിരിക്കെ ശിശുവോ മരിക്കുവാൻ നീ താൻ സ്വസൃഷ്ടിക്കു വിരോധിയാകുമോ സ്വജന്മമൃത്യുക്കളിലെന്തുവാൻ ക്രമം സ്വകർമ്മബദ്ധം ജനമെന്നുരയ്ക്കുകിൽ നിൻ സർഗവൃദ്ധിക്കെഴുമാ പ്രചോദനം തകർക്കയാമങ്ങിതു മട്ടു ചെയ്യുകിൽ ഇദ്ദീനയെയും ഒരു ശോകപരീതൻ അച്ഛനെയും വിടിഞ്ഞ കരുണൻ യവനൊത്തു കുഞ്ഞെ പോകായിക ദൂരം അതിദുസ്തരമായൊരാവൻ ധ്വാന്തത്തെ എങ്ങനെ കടക്കുവതീയ പുത്രർ പൂരം എഴുന്നേൽക്ക കുമാര നിന്റെ ചങ്ങാതിമാരിത വിളിക്കുകയാം കളിക്കാൻ ഉണ്ണാതെ നേരം ഒരുപാട് കഴിഞ്ഞു പാൽച്ചോറുണ്ടാലും ഈ മുലയുമുണ്ടഴൽ തീർക്ക കുഞ്ഞേ ഹരേ കാൺമീല നിൻ മധുര സുസ്മിതവും കടക്കൺകോളും മുഖാബ്ജമിതിലീഹത ഭാഗ്യയാം ഞാൻ കേൾപ്പീല തൂമൊഴിയും അക്കഠിനൻ മടങ്ങിപ്പോരാത്ത നാട്ടിലയി നിന്നെ നയിച്ചിതെന്നോ ശ്രീശുകൻ പറഞ്ഞു ഏവം മരിച്ച സുതനെ ചൊല്ലിക്കേഴുന്നൊരമ്മയെ കണ്ടാർത്തനായി തൊണ്ട പൊട്ടിക്കരഞ്ഞാൻ ചിത്രകേതുവും അദ്ദമ്പതികൾ ഈ വണ്ണം കേഴുവതായി കണ്ട അനുവ്രതർ നാരീനരന്മാർ വാവിട്ടാർ മൂർച്ഛിച്ചാർ ഗതചേഷ്ടരായി അനാഥമായി പ്രജ്ഞയൊറ്റൊരാ നാട്ടിൻ ദുരവസ്ഥയെ കണ്ട് അങ്കിരസാമുനി അങ്ങെത്തി നാരദനൊത്തുടൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 14-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.